എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് മൂന്നാർ വട്ടവടയിലോട്ടാണ്. നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് വട്ടവടയുടെ ചെക്ക് പോസ്റ്റ് ഓൺവേർഡ്സ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ മൂന്നാർ ടൗണിൽ നിന്ന് വട്ടവടയിലേക്ക് അറൗണ്ട് 40 കിലോമീറ്റേഴ്സാണ് വരുന്നത്. നമുക്ക് മൂന്നാർ ടൗണിൽ നിന്ന് പാലം കയറി ലെഫ്റ്റിലോട്ട് പോയി ദെൻ ഫസ്റ്റ് റൈറ്റ് എടുത്തിട്ടാണ് നമ്മൾ ടോപ്പ് സ്റ്റേഷൻ വഴി മൂന്നാർ വട്ടവടയിലേക്ക് എത്തുന്നത്. ടോപ്പ് സ്റ്റേഷൻ വരെ അറൌണ്ട് 30-32 കിലോമീറ്റേഴ്സും ആഫ്റ്റർ ദാൻ ഒരു 10 കിലോമീറ്ററാണ് നമുക്ക് ടോട്ടൽ ട്രാവൽ വരുന്നത്. ഒരു വൺ ഡേ ട്രിപ്പിന് പോയി വരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് വലിയ ബെനിഫിറ്റ് ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം നമുക്ക് പോയാൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഒന്നും കിട്ടാനുള്ള സ്കോപ്പില്ല. സോ അത് തറവായിട്ട് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടോപ്പ് സ്റ്റേഷനിലോ വട്ടവടയിലോ ഏതെങ്കിലും ഒരു സ്റ്റേ എടുത്തിട്ട് ഏർലി മോർണിംഗും ആഫ്റ്റർനൂണും നിങ്ങൾ ട്രാവൽ ചെയ്താലാണ് അനിമൽസിനെ സ്പോട്ട് ചെയ്യാനും ബെസ്റ്റ് ക്ലൈമറ്റ് എൻജോയ് ചെയ്യാനും സാധിക്കുക. സോ നമ്മളിപ്പോൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ എൻട്രി ചെയ്യുന്നത് അറൗണ്ട് ഒരു 5-6 കിലോമീറ്റേഴ്സ് ഡീപ് ഫോറസ്റ്റ് ഏരിയ തന്നെയാണ്. ഇത് പാമ്പാടും ഷോള നാഷണൽ പാർക്കിൻ്റെ അകത്തേക്കിടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇവിടെ കാണുന്ന സ്റ്റേ എല്ലാം ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർട്ടീസാണ്. ഇവിടെയും നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഗവൺമെൻറ്റിൻ്റെ ടൂറിസം സൈറ്റിൽ നോക്കിയാൽ അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളും കൊടുത്ത് നമുക്ക് നേരത്തെ ബുക്ക് ചെയ്യാം. ഡീപ് ഫോറസ്റ്റിൻ്റെ അകത്തും അവർക്കൊരു ചെറിയ കോട്ടേജ് പ്രോപ്പർട്ടി ഉണ്ട്. അവിടെ അറൗണ്ട് ഒരു 5000 അറൗണ്ടാണ് കോസ്റ്റ് ഞാൻ ഗാർഡിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. സോ താല്പര്യമുള്ളവർ ഇതൊക്കെ ചൂസ് ചെയ്യാം. ഇവിടെ സ്റ്റേ ചെയ്യുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഏർലി മോർണിങ്ങും ഈവനിങ്ങും അല്ലാത്ത സമയത്തും ഒക്കെ നമുക്ക് അനിമൽസിനെ സ്പോട്ട് ചെയ്യാനുള്ളൊരു പോസിബിലിറ്റി ഹൈ ആണ് നമ്മൾ ഈ സ്പോട്ടിൽ തന്നെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ. രണ്ട് സൈഡിലും യുക്കാലി മരങ്ങളുള്ള ഒരു ഏരിയയിലൂടെ നമ്മൾ പാസ് ചെയ്തിട്ടാണ് നമ്മൾ നെക്സ്റ്റ് ചെക്ക് പോസ്റ്റ് വഴി ഫോറസ്റ്റ് ഏരിയ ഫിനിഷ് ചെയ്യുക. ഇൻ ബിട്വീൻ ആണ് ഈ രണ്ട് ചെക്ക് പോസ്റ്റിൻ്റെ ഇടയിലായിട്ടാണ് നമുക്ക് പോസിബിളി വൈൽഡ് ലൈഫ് കാണാനുള്ളൊരു പോസിബിലിറ്റി കൂടുതൽ. വൈൽഡ് ലൈഫ് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്ര ശ്രദ്ധയോടുകൂടി നേച്ചറിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പോയാലേ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാട്ടുപോത്ത് നിയർ ബൈ എവിടെ ഉണ്ടെങ്കിലും നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റും. ബാക്കി കാര്യങ്ങളെല്ലാം സ്പോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്ര കെയർഫുള്ളായിട്ട് നമ്മൾ നേച്ചറിനോട് ചേർന്ന് പോയാൽ മാത്രമേ നമുക്ക് വൈൽഡ് ലൈഫ് സ്പോട്ട് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി വരുന്നുള്ളൂ. നമ്മൾ ടോപ്പ് സ്റ്റേഷനിലാണ് സ്റ്റേ എടുത്തിരുന്നത്. ഒരു വൺ ഡേ സ്റ്റേ ഉണ്ടായിരുന്നു. ദെൻ നമ്മൾ ഏർലി മോർണിംഗ് തന്നെയാണ് നമ്മൾ വട്ടവടയിലേക്ക് തിരിച്ചത്. ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ കയറി. നമുക്ക് അന്ന് സ്റ്റേ ചെയ്ത നൈറ്റും മോർണിംഗും ഒക്കെ ആയിട്ട് അറൗണ്ട് ഒരു 15 സെൻറ്റിഗ്രേഡ് 15 ഡിഗ്രി ആണ് ടെമ്പറേച്ചർ കാണിച്ചിരുന്ന. എക്സ്ട്രീം തണുപ്പായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് വട്ടവടയിലെ എൻറ്റയർ വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ കണ്ട ഈ പോയിന്റിൽ നിന്നാണ് നമ്മൾ ലെഫ്റ്റ് ടേൺ എടുത്ത് താഴത്തേക്ക് ഇറങ്ങി എൻറ്റയർ കംപ്ലീറ്റ് ഏരിയയിലൂടെ ട്രാവൽ ചെയ്ത് മുകളിലേക്ക് വണ്ടി ഓടിച്ച് കയറി ആ മലനിരകൾ കാണുന്ന മലനിരകളുടെ സൈഡിൽ കൂടെ ഇറങ്ങി റിട്ടേൺ ഈ സെയിം പോയിന്റിൽ വന്ന് ഫിനിഷ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം ഒരു 1 അവർ ഡ്രൈവ് ചെയ്യാനുള്ള ഡിസ്റ്റൻസ് ഉണ്ട്. ഞാനൊരു 10 വർഷം മുന്നേ പോയത് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാം സെയിം ആണ്. എങ്കിലും അന്നത്തേനെ അപേക്ഷിച്ച് ലാൻഡ് സ്ലൈഡ് ഒരുപാട് കൂടുതലായിട്ട് കാണുന്നുണ്ട്. റോഡൊക്കെ അത്യാവശ്യം മോശമാണ്. ലാൻഡ് സ്ലൈഡും ടഫ് ടെറൈനാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ട്രാവലിംഗ് അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിക്കാണ് കൂടുതലും നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അല്ലെങ്കിൽ അടിതെട്ടാനുള്ള ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് ശ്രദ്ധിച്ച് പോവുക. ഇൻ ബിറ്റ്വീൻ വട്ടവടയിലെ മലനിരകളിൽ നല്ല ഭംഗിയായിട്ട് തട്ടുതട്ടായി തിരിച്ച് വ്യത്യസ്ത ഇനം കൃഷികൾ നടത്തുന്ന കാഴ്ചകൾ അതാണ് മെയിനായിട്ട് നമ്മൾ അട്രാക്റ്റീവായിട്ടുള്ളത്. നമുക്ക് കോമൺ ആയിട്ട് അങ്ങനെ കാണാൻ കിട്ടാത്തതാണ്.